ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ട്രെയിൻ ട്രാവലിൻ്റെ ഇടയ്ക്ക് കിട്ടിയിട്ടുള്ള കൊച്ചു ക്ലിപ്പുകൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ആദ്യം കേരളത്തിലോട്ടും പിന്നെ കേരളത്തിൽ നിന്നായിരുന്നു നമ്മൾ ജമ്മുവിലോട്ട് ട്രാവൽ ചെയ്ത്. അപ്പോൾ ആ രണ്ടിൻ്റെ വിഷ്വൽസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ട്രെയിൻ റിവ്യൂ ഒക്കെ നോക്കി വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കാണണ്ട കേട്ടോ. ഇതിലങ്ങനെയൊന്നുമില്ല, കാരണം നമ്മൾ റിവ്യൂ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ട്രെയിനിൻ്റെ ഉള്ളിലത്തെ സീക്വൻസ് അങ്ങനെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ പുറത്ത് നല്ല നല്ല വിഷ്വൽസ് വരുമ്പോൾ അത് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ വന്ന ഒരു സമയം എന്ന് പറയുന്നത് നല്ല മഴ സമയമായിരുന്നു. ഒരുപാട് സമയവും മഴ തന്നെയായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് ട്രെയിനിൻ്റെ ഉള്ളിൽ നല്ല പോലെ ഇരുട്ട് ഉണ്ടായിരുന്നു. മാത്രമല്ല എല്ലാ സീറ്റും ഒരുമാതിരി ഓക്യുപ്പൈഡും ആയിരുന്നു, ആളുകളുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം നല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുക്കാതെ, നമ്മൾ ഉദ്ദേശിച്ചിരുന്നു തന്നെ എടുക്കാൻ, പക്ഷെ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള കൊച്ചു നല്ല ക്ലിപ്പുകൾ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ ഈ നമ്മൾ വന്ന ട്രെയിൻ എന്ന് പറയുന്നത് ഹിംസാഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രെയിനിനാണ് നമ്മൾ വന്നത്. അത് ജമ്മു കത്ര വരെയാണ് അതുള്ളത് കേട്ടോ. കന്യാകുമാരി ടു കത്ര ആ ഒരു ട്രെയിൻ സർവീസ് ഉള്ളത്. അപ്പോൾ അവിടെ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പായിരുന്നു നമ്മുടെ സ്റ്റോപ്പ്. അപ്പോൾ നമ്മൾ അവിടെ വരെയുള്ള യാത്രയുടെ കുറച്ച് വീഡിയോസാണ് കേട്ടോ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ എൻജോയ് ചെയ്യുക. ബൈ. Cuckoo? Cuckoo deh? Cuckoo? Cuckoo?